ഞാൻ അതൊന്ന് വായിക്കാം. ഇരുപതാമത്തെ വചനം മുതൽ വായിക്കാം. ഞാൻ മനസ്സിലാക്കിയതിനെ മുമ്പ് മുതൽ വായിക്കും. ഇരുപതാമത്തെ വായിക്കും, വായിക്കും. സബദി പുത്രി, അന്ന് സബദി പുത്രന്മാരുടെ അമ്മ പുത്രന്മാരുമായി അവന്റെ അടുക്കെ വന്നു, നമസ്കരിച്ചു, അവനോട് ഒരു അപേക്ഷ കഴിച്ചു. നിനക്ക് എന്തു വേണം എന്ന് അവൻ അവളോട് ചോദിച്ചു. അവൾ അവനോട്, ഈ എൻ്റെ പുത്രന്മാർ ഇരുവരും നിന്റെ രാജ്യത്തിൽ ഒരുത്തൻ നിന്റെ വലത്തും ഒരുത്തൻ നിന്റെ ഇടത്തും ഇരിപ്പാൻ അരുളി ചെയ്യണമേ എന്ന് പറഞ്ഞു. അതിന് ഉത്തരമായി യേശു, നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിപ്പാനിരിക്കുന്ന പാനപാത്രം കുടിപ്പാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. കഴിയും എന്ന് അവർ പറഞ്ഞു. അവൻ അവരോട്, എൻ്റെ പാനപാത്രം നിങ്ങൾ കുടിക്കും നിശ്ചയം, എങ്കിലും എൻ്റെ വലത്തും ഇടത്തും ഇരിപ്പാൻ വരം നൽകുന്നത് എൻ്റേതല്ല. എൻ്റെ പിതാവ് ആർക്ക് ഒരുക്കിയിരിക്കുന്നുവോ അവർക്ക് കിട്ടുമെന്ന് ഉത്തരം പറഞ്ഞു. ഇനി സിസ്റ്റർ പറഞ്ഞോ, ഞാൻ എൻ്റെ ഓർമ്മ തെറ്റിയിട്ടുണ്ടോ, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത്. ഓക്കെ, ഞാൻ പറയാം. ഈ സബദി പുത്രന്മാരെന്ന് പറയുന്നത് ആരാണെന്നറിയാമോ? അവരുടെ പേരുകൾ എന്താണ്? അവരാരായിരുന്നു? വല്ല പിടിയുണ്ടോ? എൻ്റെ സിസ്റ്ററെ, ഞാൻ പറഞ്ഞു, ഇത് ഒരു സ്ത്രീ തൻ്റെ രണ്ട് പുത്രന്മാരെയും കൊണ്ടുവന്ന് യേശുവിനോട് ഒരു അപേക്ഷ ചോദിച്ചതിന് മറുപടി എന്നോണം പറഞ്ഞതാണ്. അതിന് ഞാൻ, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചോദിക്കുന്നത്, ഈ സബദി പുത്രന്മാർ വല്ല സ്ട്രേഞ്ച്, അതായത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു രണ്ടു പേരാണോ? അതല്ല എന്നാണ് എന്റെ ഓർമ്മ. എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് മൊത്തത്തിൽ ഓർമ്മയില്ല. ഞാൻ ഇന്ന് ഈ ഭാഗം വായിച്ചിട്ടേ ഇല്ല. ഓക്കെ, രണ്ടാമതൊരു ചോദ്യം, ഈ പാനപാത്രം എന്ന് പറയുന്നത് എന്താണ്? പാനപാത്രം എന്നാൽ യേശുവിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ, യേശു പാനപാത്രം കുടിക്കും, അദ്ദേഹത്തിന്റെ ക്രൂശ് മരണം അദ്ദേഹം അനുഭവിക്കും. ആ പാനപാത്രം ശിഷ്യന്മാരനുഭവിക്കുന്നവരും അവരും ക്രൂശിൽ കൊല്ലപ്പെടും എന്ന അർത്ഥത്തിലല്ല അത്. അത് യേശുവിൽ, അവർ യേശുവിൻ്റെ ആ ഒരു വഴി ഇവർ സ്വീകരിക്കും. ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ നാമം ഇവർ സ്വീകരിക്കും. See, totally you have not understood anything. Okay, ഈ സെബദി പുത്രന്മാർ എന്ന് പറയുന്നത് യേശുവിൻ്റെ തന്നെ രണ്ട് ശിഷ്യന്മാരാണ്, യോഹന്നാനും യാക്കോബും, ഇംഗ്ലീഷിൽ ജെയിംസ്. ഓക്കെ, യോഹന്നാനും യാക്കോബും. ഈ യാക്കോബ് ജെയിംസിന് ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ സിസ്റ്റർ പറയും, എന്നിട്ട് അവർ രണ്ട് പുത്രന്മാരുടെ പേര് ആരൊക്കെയാന്നുള്ളത് നമുക്ക് സംസാരിക്കാം. ഞാൻ ഫഹദിനോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ഭാഗത്തെ പറ്റി യാതൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡിയും ചെയ്യാതെയാണ് ഈ ചോദ്യം ചോദിച്ചത്. അതാണ് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു അല്പമെങ്കിലും വായിക്കണ്ടേ, അറിയണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പറയൂ. ഞാൻ പറഞ്ഞു, പറഞ്ഞതിൽ എന്താണ് തെറ്റ്? യു ഡോണ്ട് നോ ഹൂ ദേ ആർ ഹിസ് ഡിസൈപ്പിൾസ്. അവന്റെ ഡിസൈപ്പിൾസ് ആണ് അവർ രണ്ടുപേരും. അവർ പെട്ടെന്ന് വന്ന് ചാടി വന്ന രണ്ട് കുഞ്ഞുങ്ങളൊന്നും അല്ല. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു താങ്കൾ, കുഞ്ഞുങ്ങളല്ല, അവർ അഡൾട്ട്സ് ആയിരുന്നു. ഒരു സ്ത്രീ ആ സ്ത്രീയുടെ രണ്ട് പുത്രന്മാരുടെ വരത്തെ കുറിച്ച് ചോദിക്കുകയും അതിന് യേശു അത് മറിയം, മദർ മറിയം, മദർ മേരിയുടെ സിസ്റ്ററാണ് ഈ സബദിയുടെ ഭാര്യ. അവരുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. താങ്കൾ ഒന്ന് ബൈബിൾ ഒന്ന് വായിക്കൂ സാറേ, ബൈബിൾ വല്ലപ്പോഴൊക്കെ ഒന്ന് വായിക്കൂ. പുതിയ നിയമം വായിച്ചിട്ടുണ്ട്. പാനപാത്രം എന്ന് പറയുന്നത് ദ സംതിങ് ദാറ്റ് ഹി ഈസ് ഗോയിങ് ടു സഫർ, അതായത് ഹി വിൽ സഫർ ഡെത്ത് ഓൺ ദ ക്രോസ്, അതായത് ഒരു കഷ്ടപ്പെട്ട മരണം. ഓക്കെ, ഒരു കഷ്ടപ്പെട്ട ജീവിതം, അതായത് സുവിശേഷത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടും പ്രയാസങ്ങളും എല്ലാത്തിനുമാണ് ഈ പാനപാത്രം. ഇറ്റ് വിൽ നോട്ട് ബി ഈസി ഓൺ ദിസ് എർത്ത്. അത് നിങ്ങൾക്കുണ്ടാകും, പക്ഷേ അവരുടെ പ്രവൃത്തി മൂലം അവർക്ക് എന്താണ് ദൈവം വെച്ചിരിക്കുന്നത് അതിനെപ്പറ്റി ഇപ്പൊ തന്നെ എവിടെ ഇരുന്നോണ്ട് ഞാൻ അതിനെപ്പറ്റി ഐ ആം നോട്ട് ഗോയിങ് ടു സേ ഹൂ ഇസ് ഗോയിങ് ടു സിറ്റ് ഓൺ മൈ റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. കാരണം ഇതൊക്കെ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. യേശു ക്രിസ്തു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പല കാര്യങ്ങളും, പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോൾ അത് വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ അറിയില്ലെന്നൊന്നും അർത്ഥമില്ല. ഈ ഒരൊറ്റ വചനം മാത്രം, യേശു ക്രിസ്തുവിനെ അറിയാവുന്ന എത്രയോ കാര്യങ്ങൾ, യേശു ക്രിസ്തുവിൻ്റെ എങ്ങനെ മരിക്കും, ഏത് സമയത്ത് എങ്ങനെ മരിക്കും, അതുപോലെ തന്നെ
ആഫ്റ്റർവേർഡ്സ് ഈ യെരുശലേം ടെമ്പിളിന് എന്ത് സംഭവിക്കും, ഈ ലോകത്തിന് എന്തെല്ലാം സംഭവിക്കും, ഈ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അദൃശ്യജ്ഞാനം എനിക്കില്ല എന്ന് മുഹമ്മദ് നബി പറഞ്ഞു. അദൃശ്യജ്ഞാനം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ അനേകം വലിയ സമ്പത്ത് നേടും, സമ്പത്തല്ല അനേകം കാര്യങ്ങൾ നേടുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ യേശുക്രിസ്തുവിന്റെ അദൃശ്യജ്ഞാനം ഉണ്ട്, എനിക്ക് തന്നെ അത് നേടിയെടുക്കുമായിരുന്നു. അതെ, പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 24 മുതൽ വായിക്കൂ, ലൂക്കോസിന്റെ സുവിശേഷം 17 അധ്യായവും 21 ഒക്കെ വായിക്കൂ. യേശു പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചട്ടായിട്ട് നടക്കുന്നുണ്ട്, ഈ 2000 വർഷമായിട്ട് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രയേലിനെ ഞാൻ കൂട്ടിച്ചേർക്കും, അവരെ ഞാൻ ചിതറിച്ചു കളഞ്ഞുവെങ്കിലും അവരെ കൂട്ടിച്ചേർക്കും. ഈ 2000 വർഷം ആരും വിചാരിച്ചില്ല അവർ ആ സംഭവം നടക്കുമെന്ന്. ഇത് 1948 അവർ കൂടിച്ചേർന്ന് അവർ രാജ്യമായിട്ട്, അതും എത്രയാ, 1 കോടി ജനം പോലും ഇല്ല ഇപ്പോ. എന്നിട്ടും ഒരു 50 ഇസ്ലാമിക് രാജ്യങ്ങളുടെ നടുവിൽ അവർ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അനേക ഏറ്റവും പ്രഥമമായ ഇസ്ലാമിക് രാജ്യങ്ങളെല്ലാം അവരെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് അവരുടെ ടെക്നോളജിക്ക് വേണ്ടിയിട്ട് അവരുടെ വാതുക്കെ കാത്തു നിൽക്കുകയാണ്. ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ അറിയാതെ യേശുവിന് ഇതറിയില്ലായിരുന്നു, അതറിയില്ലായിരുന്നു. ഇത് ബൈബിളിനെ പറ്റി യാതൊരു ജ്ഞാനവും ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കരുത് ഫഖദ്. പ്ലീസ് ദയവ് ചെയ്ത് 1 തവണയെങ്കിലും വായിക്കൂ, എനിക്ക് ഇത്ര പറയാനുള്ളൂ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ ഒരു തർക്കിക്കാൻ അതിനൊന്നും മൂടലല്ല, ഞാൻ അതിന് വന്നതല്ല. സിസ്റ്ററേ, മറ്റിതര കാര്യങ്ങളൊക്കെ യേശു പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലേ എന്നുള്ളതൊക്കെ വേറെ വിഷയമാണ് സിസ്റ്ററേ, പ്ലീസ് അത് അവിടെ കൂട്ടിക്കുഴക്കണ്ട. ഞാനിപ്പോ നിങ്ങളെ സംബന്ധിച്ച് യേശുവിനെ ദൈവമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ബൈബിളിലെ ചില വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ യേശു ഒരു കുട്ടി ദൈവം, എന്താ പറയുക, ഒരു യേശുവിൻ്റെ മുകളിലുള്ള ഒരു ദൈവത്തെയും കാണുന്നു, യേശു എന്ന ദൈവത്തെയും കാണുന്നു. ആ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബഹുദൈവ ആരാധകരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ശരിയല്ലേ എന്നാ ഞാൻ ചോദിക്കുന്നത്. അതിനൊരു തെളിവും ഇവിടെ തന്നു. മറുപടി ഞാൻ തിരിച്ചു ചോദിക്കാനുണ്ട്. പറഞ്ഞോളൂ, പറഞ്ഞോളൂ, കംപ്ലീറ്റ് എനിക്ക് ശ്രീ ഫഹദ് ഉപയോഗിച്ച 1-2 പദപ്രയോഗങ്ങൾ തീരെ ഇഷ്ടപ്പെട്ടില്ല. സാരമില്ല, ക്രിസ്ത്യൻ ദൈവം, കുട്ടി ദൈവം, എനിക്ക് തോന്നുന്നു അത് ആ ഒരു ഇസ്ലാമിക അല്ലാഹുവും മുഹമ്മദുമായിട്ടുള്ള ഒരു കമ്പയറിംഗ് പോലെ യേശുവും പിതാവും എന്ന് ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുകയാണ്. എങ്കിലും ഞാൻ ഫഹദിന് 1-2-3 വചനങ്ങൾ ഫഹദിന്റെ മുമ്പിലേക്ക് തരാം. ഫഹദിന് വിശ്വസിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല, പക്ഷെ എങ്കിലും എപ്പോഴെങ്കിലും താങ്കളുടെ ഉള്ളിലേക്ക് കയറാൻ കഴിയുന്ന 1-2 വചനങ്ങൾ. അതിലൊന്ന് യോഹന്നാൻ സുവിശേഷം 16 അധ്യായം അതിന്റെ 15 വാക്യമാണ്. 15 വാക്യം, പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്കറിയിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞത്. ഈ വചനം വളരെ മനോഹരമായ ഒരു ചിന്തയാണ്. പരിശുദ്ധാത്മാവ് എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങളെ അറിയിക്കും, യേശു പറഞ്ഞതാണ്. പരിശുദ്ധാത്മാവ് എനിക്കുള്ളതിൽ നിന്ന്, യേശുവിലുള്ളതിൽ നിന്ന് എടുത്ത് ശിഷ്യഗണങ്ങളെ അറിയിക്കും. എന്നിട്ട് പറയുകയാണ്, പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്, പിതാവിനുള്ളതൊക്കെയും ഫഹദെ. അത് ഫഹദ് മനസ്സിലാക്കണമെങ്കിൽ ആ ഇപ്പോ ഉള്ള ചിന്തയിൽ നിന്നൊക്കെ ഉയർന്നു വരേണ്ടി വരും. എങ്കിലും പിതാവിനുള്ളത് ഒന്നും കുറയ്ക്കാനാവില്ല. ആരാധനയോ പ്രാർത്ഥനയോ മഹത്വമോ സകലവും. ഒരു വാക്യം കൂടെ ഞാൻ ഫഹദിന്റെ മുമ്പിലേക്ക് ഇട്ടു തരാം. ഈ പറഞ്ഞ ഇനി ചോദിക്കാൻ പോകുന്ന താങ്കളുടെ ഉള്ളിലുള്ള എല്ലാ സംശയങ്ങളുടെയും മറുപടിയാണ്, പക്ഷെ താങ്കൾക്ക് അത് മനസ്സിലാകണം എന്നില്ല. 17 അധ്യായം അതിന്റെ 10 വാക്യം, 17:10 യോഹന്നാൻ തന്നെയാണ്, എൻ്റെതെല്ലാം നിന്റേതും നിന്റേത് എൻ്റേതുമാകുന്നു. എൻ്റെതെല്ലാം നിന്റേതാണ്, നിന്റേത് എൻ്റേതുമാണ്. ഒരു മനുഷ്യർക്ക് തമ്മിൽ പറയാൻ പറ്റില്ല, ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും പറയാൻ പറ്റുകയില്ല, ഒരു പിതാവിനും മകനും പറയാൻ പറ്റുകയില്ല, പിതാവിനുള്ളതൊക്കെ എനിക്കുള്ളതാന്ന് ഒരു മനുഷ്യനും പറയാൻ പറ്റുകയില്ല ലോകത്തിൽ.
ഒരാൾക്കും പറയാൻ പറ്റില്ല. പിതാവിന്റെ ചില അവകാശങ്ങളൊക്കെ അവന് കിട്ടും, സ്വത്ത് കിട്ടും, അവന് എഴുതി കൊടുക്കുന്നതൊക്കെ കിട്ടും. പക്ഷെ പിതാവിന്റെ എല്ലാം ഒരുപോലെയുള്ള ഒരു പുത്രനും ഇന്ന് വരെ ലോകത്തിൽ ജനിച്ചിട്ടില്ല. നമുക്കതറിയാം, നമ്മൾ പരിശോധിച്ചാൽ മതി. പിതാവ് ഒരു അധ്യാപകനാണെങ്കിൽ മകൻ അധ്യാപക ജോലി കിട്ടില്ല. പിതാവ് ഒരു ഡോക്ടർ ആണെങ്കിൽ മകൻ കത്തിയെടുത്ത് ഉള്ളിൽ കയറാൻ പറ്റുകയില്ല. പിതാവ് ഒരു വൈമാനികനാണെങ്കിൽ, പൈലറ്റ് ആണെങ്കിൽ മകന് വിമാനം പറത്താനാവില്ല. എന്ന് പറഞ്ഞാൽ പിതാവിനുള്ളതൊക്കെയും അവകാശമാക്കാൻ ഒരു പുത്രനുമാവില്ല. അവിടെയാണ് എന്താണ് യേശു ക്രിസ്തു പറയുന്നതെന്ന് താങ്കൾ മനസ്സിലാക്കേണ്ടത്. അതിന് കുറച്ചൊന്ന് ആഴത്തിലേക്ക് പോകണം. ഭഗത് ഏറ്റവും കുറവ് വചനം ഒരിക്കലെങ്കിലും ഒന്ന് വായിക്കണം എന്നാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. നിന്റേതൊക്കെ എൻ്റെതാണെന്ന്, ദൈവത്തിൻ്റെ ഒക്കെ. നിങ്ങൾ ഇവിടെ മുഹമ്മദിനെ ഒന്ന് സ്ഥാപിച്ചേ. മുഹമ്മദിന് അങ്ങനെ പറയാൻ പറ്റുമോ? മുഹമ്മദ് പറയും ഞാൻ വെറും ഒരു അടിമയാണെന്ന്. അതല്ലാതെ എന്താ പറയാൻ പറ്റുക? ഇവിടെയാണ് മുഹമ്മദ് വ്യത്യാസം. യേശു ക്രിസ്തു ആരാണെന്ന്, ക്രിസ്തു ആരെന്ന് തിരിച്ചറിയുക. ഇത് രണ്ട് വചനേ പറഞ്ഞുള്ളൂ, ബാക്കി പിന്നീട് സംസാരിക്കാം. ഫഗദിന്റെ മനസ്സിലേക്ക് ഈ വചനങ്ങൾ ഒന്ന് കേറിയാൽ ഞങ്ങൾ ധന്യരായി ഫഗദ്. ഓക്കെ, താങ്ക് യു, സംസാരിച്ചോളൂ. താങ്ക് യു. ഒരു സെക്കൻഡ്, ഫഗദിന്റെ കൗണ്ടർ ചോദ്യം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ ഈ ഫഗദ് ചോദിച്ച ചോദ്യം ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്യാണ്. ഫഹദ് സത്യത്തിൽ അവിടെ ചോദിച്ചത്, 20:23 ചോദിച്ചത്, അവിടെ സംസാരിക്കുന്ന ആ സിറ്റുവേഷനിൽ ആ സംസാരിക്കുന്നയാള് ദൈവമാണ് എന്നാണ് ഫഹദ് അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ ഫഹദ് പറയുന്നു അത് ദൈവമാണ്, എന്നാൽ അവിടെ പിതാവിനെ പറയുന്നുണ്ട്. അപ്പൊ പിതാവും ദൈവമാണ്, സംസാരിക്കുന്ന ആളും ദൈവമാണ്, അതുകൊണ്ട് അവിടെ രണ്ട് ദൈവങ്ങളുണ്ട്. ഇതാണ് ഫഹദ് അവിടെ സ്ഥാപിക്കാൻ ശ്രമിച്ചതും ഫഹദ് ആ ഒരു റെഫറൻസ് കൊണ്ട് മനസ്സിലാക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ഫഹദിന്റെ ചോദ്യം. അവിടെ രണ്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണോ ഫഹദിന്റെ ചോദ്യം? ഒന്നുകൂടി ഞാൻ റീഫ്രഷ് ചെയ്തതാണ്. ഫഹദ് കേൾക്കുന്നുണ്ടോ? ഫഹദ് കേൾക്കുന്നുണ്ടോ? മ്യൂട്ടഡ് ആണ്, മ്യൂട്ട് മാറ്റി സംസാരിക്കും. ഫഹദിന്റെ നെറ്റ് പോയോ? ഇവർക്കൊരു പ്രശ്നമുണ്ട്, ഇവർക്കൊരു പ്രശ്നമുണ്ട്. ഇവർ ആക്ച്വലി ചിന്തിക്കുന്നത് ത്രിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു, ഈസ, മേരി, അങ്ങനെ മൂന്ന് ആളുകളുടെ ഒരു അസംഷനാണ് ഇവരുടെ മനസ്സിലുള്ളത്. ഇത് നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാനിഫെസ്റ്റേഷൻ ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ത്രിത്വം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ത്രീ ഏകത്വം എന്ന് പറയുന്നത്. ഇവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല, പ്രത്യേകിച്ച് ഫഹദിന് അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. കാരണം ഫഹദിൻ്റെ ഒരു ഒരു വേൾഡ് വ്യൂ എന്ന് പറയുന്നത് കൊല്ലും കൊലയും നടത്തുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ അതിനാഹ്വാനം ചെയ്യുന്ന ഒരു ദൈവത്തിന് മാത്രമേ ലോകത്തിനെ നയിക്കാൻ പറ്റൂ എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ശാന്തനായ ഒരു ദൈവത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല, മനുഷ്യരുടെ ഒപ്പം നടക്കുന്ന ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, മനുഷ്യരോട് സംസാരിക്കുന്ന ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മാനിഫെസ്റ്റേഷനൊക്കെ ഇവരുടെ ചിന്താധാരകളിലും വളരെ അകലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഞാൻ സംസാരിച്ച എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ്. അത് മാത്രമല്ല ഇവര് ദൈവം തന്നെ പോലെ ഒരാളാന്ന് വിചാരിക്കുന്നു. അതായത് അവർ വിചാരിക്കുന്നു ദൈവം വൺ പേഴ്സൺ ആണെന്ന് വിചാരിക്കുന്നു അവർ. പക്ഷേ നമ്മൾ അത് തന്നെ ഒരു വലിയ ശിർക്കാണ്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ശിർക്കാണ്. അതെങ്ങനെ ദൈവം തന്നെ പോലെ ആവും, മനുഷ്യനെ പോലെ എങ്ങനെയാവും? ദൈവം തന്നെ പറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നത് 3 persons ആയിട്ടാണ്. അപ്പോൾ അല്ല, 3 persons ആയിട്ട് എങ്ങനെ വെളിപ്പെടുത്താൻ പറ്റും? നമ്മൾ ദൈവത്തോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു 1 person ആവാനേ പറ്റത്തുള്ളൂ, നിങ്ങൾ ദൈവം എന്ന് പറഞ്ഞാൽ എങ്ങനെ 3 persons ആവും? 3 persons എന്ന് പറഞ്ഞാൽ 3 ദൈവം. ദൈവം നമ്മളെപ്പോലെ അല്ലല്ലോ. ദൈവം നമ്മളെപ്പോലെ ആണെങ്കിൽ പിന്നെ നമുക്ക് ദൈവത്തിന് എന്താണ് വ്യത്യാസം? അതാണ് അവർ ചെയ്യുന്ന കാര്യം. അവരെപ്പോലെ തന്നെയാണ് ദൈവം എന്ന് അവർ വിചാരിക്കുന്നു. ഇതിപ്പോ ജിബോ ബ്രദറെ, ഇപ്പോ ദൈവവും എനിക്കും ജിബോ ബ്രദറിനും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരേ സമയം പ്രത്യക്ഷമായാൽ ഇവർ പറയും രണ്ട് ദൈവങ്ങളാണ് അവർ പ്രത്യക്ഷമായിരിക്കുന്നതെന്ന് പറയും. പക്ഷെ ദൈവത്തിന് അങ്ങനെ പ്രത്യക്ഷനാവാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലില്ല, ഞാൻ ദൈവത്തിന് അങ്ങനെ കഴിയില്ല, ദൈവത്തിന് ആ കഴിവൊന്നും ഇല്ല, ദൈവത്തിന് അങ്ങനെ ഒരു കഴിവേ ഇല്ല എന്ന് ഇവർ പറയും. അത് സമർത്ഥിക്കുകയും ചെയ്യും. ആ ഒരു ലേശം ഭഗതിപ്പം ചോദിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് രണ്ടായി കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്?
അപ്പൊ ഈ രണ്ടായിട്ടാണ് ഈ ഭഗത് ഇപ്പൊ പറഞ്ഞതും, അതായത് രണ്ടു പേരായിട്ട്, അതായത് ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നു. ആ ദൈവം മനുഷ്യനായി ഭൂമി വരുമ്പോൾ ആ മനുഷ്യനായി വന്നിരിക്കുന്നത് എന്റെ പുത്രൻ എന്ന് പറഞ്ഞിട്ടാ നോക്കണം. അപ്പൊ ആ വരുമ്പോഴും ദൈവം അവിടെ തന്നുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ പുത്രൻ ഈ ഭൂമിയിലേക്ക് വരുന്നത്? അതായത് മനുഷ്യൻ, അതായത് എന്നിലുള്ള ജീവനോ ആത്മാവും വേർപിരിക്കാനൊക്കത്തില്ല, വേർപിരിഞ്ഞാൽ ഞാൻ മരിക്കും, അതാണ്. എന്നാൽ ഈ ദൈവത്തിലുള്ള ആത്മാവും ജീവനും വേർപിരിക്കാനൊക്കും, അതാണ് ദൈവം, സർവശക്തനായ ദൈവം. അത് വേർപിരിച്ച് ആ വേർപിരിയിലോടുകൂടിയാണ് എന്ത് ചെയ്തത്, തൻ്റെ ആത്മാവിനെ തൻ്റെ ജീവനെ എന്ത് ചെയ്തു, ഒരു സ്ത്രീയുടെ ഉദരത്തിൽ, അതായത് ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ദൈവം വന്ന്. അതിന് ഈ ബൈബിളില് പ്ലീസ് ഇടയ്ക്ക് കയറരുത്. ഇസ്മയിലെ ചോദ്യം ചോദിക്കാൻ സമയം തരാം. ഇസ്മയിൽ പ്ലീസ് ഇടയ്ക്ക് കയറരുത്. അച്ചമ്പ്ര കംപ്ലീറ്റ് ചെയ്യൂ. ഓക്കെ, അതായത് 1:13 പറയുന്നു, അതായത് യോഹന്നാൻ സുവിശേഷം 1:13 അതിന്റെ 13 വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചിരിക്കുന്നത്. ഈ അവർ എന്ന് പറഞ്ഞതാണ് അത് എന്താണ്, ജീവനും ഈ ആത്മാവും. അപ്പൊ ഈ അവർ, അപ്പൊ ഈ ആത്മാവും ജീവനും എന്ന് പറഞ്ഞ ജീവൻ ആത്മാവ് ജീവൻ എന്ന് പറഞ്ഞ എന്താണ്, ദൈവത്തിന്റെ ശബ്ദം. അതിനാണ് 1 വ്യക്തമായി കൊടുത്തിരിക്കുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അതായത് എന്റെ ശബ്ദം, ഇത് അച്ചൻകുഞ്ഞാണ്, ആ ഈ അച്ചൻകുഞ്ഞിന് ഇനി ആ വചനത്തിന് ജീവനുണ്ട് എന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല. എന്നാൽ പറയാൻ സാധിക്കും. ഇന്ന് ഒരു ഗൂഗിൾ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അതിനകത്ത് നമ്മൾ എന്ത് സംസാരിക്കുന്നുവോ ആ സംസാരിക്കുന്ന സാധനത്തിൽ നിന്ന് ഞാൻ പാട്ട് ചോദിച്ചാൽ പാട്ട് വരും, ഞാൻ ചോദിക്കുന്നതിനൊക്കെ ഉത്തരം തരും. അപ്പോൾ എന്താണ്, എൻ്റെ ആ ശബ്ദത്തിന് ജീവൻ വരുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് ക്രമീകരിക്കും. ഒരു മനുഷ്യൻ അങ്ങനെ ക്രമീകരിക്കാമെങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിന് തൻ്റെ ശബ്ദം, ആ ശബ്ദം എന്ത് ചെയ്യത്തില്ല, ആ ശബ്ദത്തെ വിട്ട് ആ ശബ്ദമാണ് ജഡമായി ഈ ഭൂമിയിലേക്ക് വന്നത്. ഒന്നുകൂടി ഞാൻ പറയാം, അതിന്റെ 14 ഒന്നുകൂടെ, ആ 14 ഇങ്ങനെ പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യം നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. അപ്പൊ ഇവര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ജഡമായി ധരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്ന യേശുക്രിസ്തു എന്തുകൊണ്ട് പലതും അറിയത്തില്ലെന്ന് പറഞ്ഞു. അതായത് ചിലത് അതിനെക്കുറിച്ച് ഉത്തരം പറഞ്ഞില്ല, എന്റെ പിതാവിന് മാത്രമേ ഒക്കുള്ളൂ. അതായത് ഈ ഭൂമിയിൽ വെച്ച് പലതും വെളിപ്പെടുത്താതിരുന്നിട്ടുണ്ട്. അതിന്റെ കാരണം, ഇന്ന് നീ ലോകാവസാനം എപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താ, അത് നമ്മള് സത്യത്തില് ഒന്ന് മീറ്റിയോ, അച്ചമ്പ്ര ഒന്ന് മീറ്റിയോ, സത്യത്തിൽ ഭഗത് ചോദിക്കാത്ത ഒത്തിരി ചോദ്യങ്ങൾ കൂടെ ഉത്തരം പറയുന്നുണ്ട്. അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവിടെ ഇസ്മയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ലത്തീഫ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഭഗത് ഇപ്പൊ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ആ മത്തയുടെ സുവിശേഷം 20:23 അവിടെ പറയുന്ന പിതാവും ദൈവം ആ പുത്രനും ദൈവമാണെങ്കിൽ രണ്ട് ദൈവങ്ങളുണ്ട് എന്നാണ് ഭഗത് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പക്ഷെ ബൈബിളിന്റെ വിശ്വാസം അനുസരിച്ച് ഇവിടെ പലരും പറഞ്ഞു അവിടെ സംസാരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യനായിട്ടാണ്, അവിടെ സംസാരിക്കുന്നത് മനുഷ്യനായിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പൊ ഭഗത് പറഞ്ഞ എടുത്തു വെച്ച ആ റെഫറൻസിൽ ആ സംസാരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യനാണ്, പിതാവ് ദൈവമാണ്. അവിടെ രണ്ട് ദൈവങ്ങളില്ല, ഒരു ദൈവവും മനുഷ്യൻ യേശുക്രിസ്തുവുമാണ് എന്നിവിടെ ഇവിടെ വ്യക്തമാക്കി വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഭഗതൻ എന്തെങ്കിലും കൗണ്ടർ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ അടുത്ത ചോദ്യം. ഭഗതന് 3 നമ്മൾ പറഞ്ഞിരുന്നത്, ചോദ്യം ചോദിക്കാം. ഞാൻ ചോദിച്ചോദ്യം ഉത്തരം പറഞ്ഞായിരുന്നോ ഭഗതെ? അടുത്ത ചോദ്യം അതൊക്കെ അതും കൂടെ കൂട്ടിയിട്ട് ഞാൻ സംസാരിക്കാം. ശരിയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഉത്തരം ഭഗതന് മനസ്സിലായോ? ഉത്തരങ്ങൾ മനസ്സിലായോ? ഇവിടെ പറഞ്ഞ ഉത്തരം മനസ്സിലായോ? ഉത്തരം നിങ്ങൾ പറഞ്ഞു യേശു ദൈവമല്ല മനുഷ്യൻ മാത്രമാണ് മനുഷ്യൻ എന്നുള്ള, അങ്ങനെ അങ്ങനെയല്ല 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 ഭഗത് ഒരു റെഫറൻസ് വെച്ചാണ് സംസാരിക്കുന്നത്. ആ റെഫറൻസ് സംസാരിക്കുന്ന യേശു ഭഗതേ, ഒരു സെക്കൻഡ്, ആ റെഫറൻസ് സംസാരിക്കുന്ന യേശു ക്രിസ്തു മനുഷ്യനായിട്ടാണ് അവിടെ സംസാരിക്കുന്നത് എന്നാണ് റെഫറൻസ് വെച്ച് ഇവിടെ ഞങ്ങൾ പറഞ്ഞത്. ഇനി അത് ഖണ്ഡിക്കണമെന്നുണ്ടെങ്കിൽ അതല്ല എന്ന് ഭഗത് സ്ഥാപിക്കണം, അല്ലെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പറഞ്ഞില്ല. അല്ല, യേശു ദൈവമാണോ എന്നുള്ള അല്ലല്ലോ ചോദ്യം. ഫഹദ് ഒരു റെഫറൻസ് വെച്ചു. ഒരു മിനിറ്റ് അച്ഛൻ, ഒരു മിനിറ്റ് ഫഹദ്, ഒരു മിനിറ്റ് ഫഹദ് ഞാൻ പറയട്ടെ.
ഫഗദ് അവിടെ റെഫറൻസ് വെച്ചിട്ട് ആ റെഫറൻസിൽ സംസാരിക്കുന്ന യേശു ദൈവമാണോ എന്ന് ചോദിച്ചു. ആ റെഫറൻസിൽ യേശു ക്രിസ്തു മനുഷ്യനായിട്ടാണ് അവിടെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അടുത്ത ചോദ്യമാണോ യേശു ദൈവമാണോ എന്നുള്ളത്, അതിന് വേറെ ഉത്തരമാണ്, അത് വേറെ ഉത്തരമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യമായിട്ട് ചോദിക്കാം. അതല്ലാതെ ഫഗദ് ചോദിച്ച ചോദ്യത്തിന് കൗണ്ടർ യേശു ദൈവമാണോ എന്നുള്ളതല്ല. ഇനി ചോദിച്ച കൗണ്ടർ ഉണ്ട് ചോദിക്കാം, ഇല്ലെങ്കിൽ അടുത്ത ചോദ്യം ചോദിക്കാം. സോൾജിയർ ബ്രദറെ, ഫഗദ് പറയുന്നത് കേട്ടിട്ട് ഫഗദ് ഉത്തരങ്ങളൊന്നും കേട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഫഗദ് ചോദ്യം ചോദിച്ചിട്ട് വേറെ എന്തോ ആവശ്യത്തിന് പോയിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു കോള് വന്ന, അർജന്റ് ഒഴിച്ചു കൂടാൻ പറ്റാത്തതായത് കൊണ്ടാണ്. അത് വളരെ കുറച്ച് സമയം മാത്രമേ ഞാൻ കേട്ടു ബ്രദറെ. നിങ്ങൾ പറഞ്ഞത് എന്താ, ആ സമയത്ത് പരമാവധി നിങ്ങൾ പറയാൻ ശ്രമിച്ചു ആ സമയത്ത് യേശു ദൈവം അല്ല എന്നുള്ള തരത്തില്. പക്ഷേ യേശു ദൈവം അല്ല എന്നല്ല പറഞ്ഞു, അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. നമ്മൾ എപ്പോഴും പറയുന്നത് യേശു ദൈവമാണ് മനുഷ്യൻ. ഞങ്ങള് അവിടെ ബേസിക്കലി ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് തന്നായിരുന്നു. ആദ്യം അബ്ദുള്ള ട്രിനിറ്റിയെ പറ്റി ചോദിച്ചു, അവിടെ തന്നെ പറഞ്ഞായിരുന്നല്ലോ ദൈവം യേശു ക്രിസ്തു ജഡം ധരിച്ചു മനുഷ്യനായി തീർന്നപ്പോൾ പിതാവിന് അനുസരണമായിട്ട് ജീവിച്ച ന്യായപ്രമാണത്തിൽ മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ പിതാവിന് അനുസരിക്കണ്ടേ? ബാക്കിയുള്ള മനുഷ്യനെ പോലെ ജീവിക്കണം, അല്ലാതെ ദൈവത്തെ പോലെ വലം വരിക അല്ല ചെയ്യുന്നത്. മനുഷ്യനെ പോലെ ജീവിക്കുകയും അനുസരിക്കുകയും ചെയ്യണം. അനുസരണം എന്ന് പറഞ്ഞാൽ പിതാവിനെ അനുസരിക്കണം. അപ്പം അത് ആ സാഹചര്യത്തിലാണ് പറയുന്നത് തന്നെ, ഓരോ വാക്യങ്ങളും പറയുന്നത്. ആ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ഇതെല്ലാം സോൾവ് ആവും സംഭവം. പിതാവിനെ അനുസരിക്കണതാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ബ്രദറെ. മനുഷ്യനാണെങ്കിൽ പിതാവിനെ അനുസരിക്കണം. ഞാൻ പറയണത് യേശുവിൽ സദാസമയം യേശു ദൈവവും കൂടെയാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടെങ്കിലുള്ളൂ, അല്ലെങ്കിൽ ഭൂമി വന്ന സമയത്ത് യേശു ദൈവം അല്ല എന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എന്റെ പ്രിയ സ്നേഹിത പകര അല്ല ഈ അതിൽ പറഞ്ഞിരിക്കുന്നത് വ്യക്തമായി ഞാൻ ഒന്നുകൂടി വായിച്ചത് വായിച്ചപ്പോൾ എന്റെ കൂട്ടുകാരൻ കേട്ടില്ലയോ? അതായത് വചനം ദൈവമായിരുന്നു എന്ന്, വചനം ദൈവമായിരുന്നു. ആ വചനത്തെ എന്ത് ചെയ്യാൻ ഒക്കും, ആ ദൈവത്തിന്റെ വചനം ദൈവമായിരുന്നു, അത് ജീവനാണെന്ന് പറയുന്നു. ആ ജീവൻ എന്ത് ചെയ്യാൻ സാധിക്കും, ദൈവത്തിൽ നിന്ന് പകരുവാൻ സാധിക്കും, അതായത് ദൈവത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. എന്നാൽ എന്റെ ജീവൻ എന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു പോയാൽ ഞാൻ മരിച്ചു പോകുന്നു, അതിന് മരണമെന്ന് പറയും. എന്നാൽ ഈ ദൈവത്തിന് തന്നിൽ തന്നെ ജീവൻ ഉള്ളതുപോലെ ഈ വചനം, അതായത് വചനം ദൈവമായിരിക്കുന്ന ആ ദൈവത്തിന് തന്നിൽ തന്നെ ജീവനുണ്ട്. ഇനി മാത്രമല്ല ഈ 10-ാം അധ്യായം അതിന്റെ, അതായത് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 30-ാമത്തെ വാക്യത്തിൽ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ എന്റെ മകൻ എനിക്ക് വന്നിട്ട് ഞങ്ങൾ ഒന്നായി തീരുവാൻ സാധ്യമല്ല കൂട്ടുകാര. എന്നാൽ ദൈവമായിരിക്കുന്നു ആരാണ്? ഈ യേശു. ആ ദൈവമായതുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞാനും പിതാവും ഒന്നാകുന്നു, അവർക്ക് ഒന്നായി തീരുവാൻ സാധിക്കും സർവശക്തനായ ദൈവമായതുകൊണ്ട്. അപ്പം ഇത് പുറത്തേക്ക് വന്നാൽ ദൈവത്തിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടോ ആ ഗുണങ്ങൾ ഈ പുത്രനുമുണ്ട്. അപ്പൊ ചോദിക്കും എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് അറിയിക്കാതിരുന്നത്? ഈ ലോകാവസാനത്തെ കുറിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നു കൂട്ടുകാരൻ എന്ന് മനസ്സിലാക്കൂ, ഇന്ന ദിവസം ലോകം അവസാനിക്കും. എന്നാ പിന്നെ പറയും ഞാൻ അന്ന് അങ്ങ് അനുസരിച്ചാ പോരെയെന്ന്, അല്ലെങ്കിൽ ആ കാലഘട്ടം വരുന്ന ജനങ്ങൾ അനുസരിച്ചാ പോരെയെന്ന്. എന്റെ പ്രിയ കൂട്ടുകാര, അത് പറയാഞ്ഞത് അവിടെ തന്നെ പറഞ്ഞത് ഇത് നോഹയുടെ കാലം. ആ നോഹയുടെ കാലം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾ തിന്നുകുടിച്ച് വിവാഹത്തിന് കൊടുത്തും വിവാഹത്തിന് കഴിച്ചും ഇരിക്കും. എന്നാൽ ആ സമയത്ത് എന്ത് ചെയ്യും? ഈ വരുന്നത് മഴ വന്നത് അവരറിഞ്ഞില്ല. അതുപോലെ യേശു ക്രിസ്തുവിന്റെ വരവ് അങ്ങനെയാകും. അല്ല, ഞാൻ ഇന്ന ദിവസം വരുമെന്ന് അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു, പറയുന്ന മനുഷ്യനായിരുന്നു കൊണ്ട് അത് വെളിപ്പെടുത്തിയില്ലെന്നുള്ളത് യേശുവിനറിയാം. ഏത് സമയമാണ് ഞാൻ വരേണ്ടതെന്നുള്ളത് യേശുവിനറിയാം. എന്നാൽ അതെന്ത് പറഞ്ഞത്, അത് അറിയിക്കാതിരുന്നത് മനുഷ്യനായതുകൊണ്ട്. അതായത് അത് അറിയിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എന്ത് ചെയ്യും? ആ ദിവസത്തേക്ക് തീരുമാനിച്ച് എടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് എന്റെ പൊന്നുകൂട്ടുകാര, ഇനി ഞാൻ പറയാം, യേശു ദൈവമാണ്, തന്നിൽ തന്നെ യേശുവിന് തന്നിൽ തന്നെ ജീവനുണ്ട്, ദൈവത്തിനും തന്നിൽ തന്നെ ജീവനുണ്ട്. ഈ ദൈവത്തിന് സകല ഹൃദയങ്ങളെയും അറിയാമായിരുന്നു. യേശു ക്രിസ്തു തന്നോടൊപ്പം നടന്നവരെയും അതുപോലെ അവിടെ പോയി ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ അവരുടെ നിരൂപണങ്ങൾ യേശു അറിഞ്ഞു. ഇനി ദൈവം പാപങ്ങളെ മോചിക്കുമായിരുന്നു, ദൈവത്തിന് മാത്രമേ പാപത്തെ മോചിപ്പിക്കാൻ ഒക്കത്തുള്ളൂ. അപ്പോഴാണ് അതുകൊണ്ട് അല്ല എന്റെ അടുത്ത് പറഞ്ഞ പകത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദൈവ മനുഷ്യനായിട്ട് മാത്രമല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ അതിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരെന്താ പറയും?
അവരെന്താണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് യേശു ദൈവമാണ്. ഓക്കെ, ഇനി പറഞ്ഞോളൂ. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്ലീസ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഫഹദ് എന്താണോ ചോദ്യം ചോദിച്ചത് അതിന് മാത്രം നമ്മൾ ഉത്തരം കൊടുക്കുക. വേറെ ഒരു ഉത്തരത്തോടെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഫഹദിന്റെ ചോദ്യത്തിന് മാത്രം, അത് ഒരു സെന്റൻസ് ആണെങ്കിൽ ഒന്ന് യെസ് ഓർ നോ ആണെങ്കിൽ അത്, അല്ലാതെ നമ്മളൊരു എസ് എ ഉത്തരം ബൈബിളിൽ മുഴുവൻ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഫഹദിന്റെ ചോദ്യത്തിന് മാത്രം, അതാണ് ഞാൻ പറഞ്ഞത്. ഫഹദിന്റെ ചോദ്യമായിരുന്നു മത്തായി സുവിശേഷം 20:23. അവിടെ പറയുന്നു പിതാവ്, അവിടെ പറയുന്നു യേശു ക്രിസ്തു, രണ്ട് ദൈവങ്ങളുണ്ട്, കുട്ടി ദൈവം ക്രിസ്തു ദൈവം എന്നൊക്കെ പറഞ്ഞു ഫഹദ് അവിടെ പറഞ്ഞു. അപ്പൊ അവിടെ നമ്മൾ കൊടുത്ത മറുപടി, അവിടെ പറഞ്ഞ യേശു ക്രിസ്തു എന്നുള്ള ആ യേശു ക്രിസ്തു മനുഷ്യനായിട്ടാണ് അവിടെ സംസാരിച്ചത്. അതാണ് നമ്മുടെ ഉത്തരം. അവിടെ പിതാവ് എന്ന് പറഞ്ഞത് ദൈവമാണ്. ആ റെഫറൻസിൽ ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ അതിന്റെ ഉത്തരം. ഇനി ഫഹദിനെ കൗണ്ടർ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ഫഹദിന്റെ ലാസ്റ്റ് ചോദ്യം. കാരണം ഫഹദ് ഇടയ്ക്ക് ചോദിച്ചു യേശു ദൈവമാണോ, അതിനും അച്ഛമ്പ്ര ഉത്തരം പറഞ്ഞു. അപ്പൊ ഫഹദിന് ഒരു ചോദ്യത്തോട് ചോദിക്കാം, കാരണം ഇനി ഇസ്മയിൽ ഉണ്ട്, ലത്തീഫ് ഉണ്ട്. അതുകൊണ്ടാണ് പ്ലീസ് ഫഹദ് മനസ്സിലാക്കൂ. റോൾജർ ബ്രോ, ഞാൻ യേശു ദൈവമാണോ എന്ന് ചോദിച്ചത് എന്തെന്നറിയോ, ഞാൻ ആദ്യമേ എന്റെ ചോദ്യം, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് യേശു ദൈവം അല്ലാത്ത രൂപത്തിൽ പറയുന്നു, യേശു പിന്നെ അതിന്റെ ഇടയ്ക്ക് ദൈവം ആണെന്നുള്ള രൂപത്തിൽ പറയുന്നു, അപ്പൊ എനിക്കൊരു കൺഫ്യൂഷൻ. അതുകൊണ്ടാ പറഞ്ഞത് ഫഹദിന്റെ ചോദ്യത്തിന് അല്ലാത്ത പല ഉത്തരവും ഇവിടെ പലരും പറഞ്ഞു. അതൊന്നും ഫഹദ് കണക്കിലെടുക്കണ്ട. ഫഹദ് കണക്കിലെടുക്കേണ്ടത് ഫഹദിന്റെ ചോദ്യം എന്താണോ, ആ ചോദ്യത്തിന് ഇവിടെ ആരെങ്കിലും ഉത്തരം പറഞ്ഞോ, ആ ഉത്തരത്തിൽ മാത്രം ഫഹദ് കോൺസെൻട്രേറ്റ് ചെയ്യുക, ബാക്കി പറഞ്ഞതൊക്കെ വിട്ടു കളഞ്ഞേക്കുക. ഇവിടെ യേശു ദൈവമാണെന്ന് പറഞ്ഞു, സമയമില്ലാത്തോണ്ടാ പിതാവും യേശു ഒന്നാണെന്ന് പറഞ്ഞു പലരും പറഞ്ഞു, അതൊന്നും ഫഹദ് നോക്കണ്ട. ഫഹദ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഫഹദിന്റെ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയോ, അതാണ് ഇവിടെ പറഞ്ഞത്. പിതാവ് ദൈവമാണ്, അവിടെ പറഞ്ഞ യേശു ക്രിസ്തു ആ സമയത്ത് മനുഷ്യനായിട്ടാണ് അവിടെ സംസാരിച്ചത്. ഇതാണ് എന്റെ ഉത്തരം. ആ റെഫറൻസിലെ ഉത്തരം ഇതാണ്. ഇനി അതിൽ എന്തെങ്കിലും പറയാണെങ്കിൽ ഫഹദിനാടി. ഇല്ല, നിങ്ങള് എന്റെ ഉത്തരം എനിക്ക് ക്ലിയർ ആയി തന്നിട്ടില്ല എന്ന്. അല്ലല്ലല്ലല്ല, ഫഹദ് ക്ലിയർ ആണ്. ഫഹദ് ചോദിച്ച് രണ്ട് ദൈവമുണ്ട്, കുട്ടി ദൈവമുണ്ട്, ഞങ്ങൾ പറഞ്ഞു അല്ല. അവിടെ പിതാവ് എന്റെ പറഞ്ഞപ്പോൾ പിതാവ് അവിടെ ദൈവമാണ്, യേശു ക്രിസ്തു അവിടെ ആ സമയം മനുഷ്യനായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്റെ ഉത്തരം, ഫഹദിന്റെ ചോദ്യത്തിന്റെ ഉത്തരം അതാണ്. അതായിരുന്നു ചോദ്യം. ഫഹദ് പറഞ്ഞു രണ്ട് ഇസ്മായിലിനും ലത്തീഫിനും ഓരോ ചോദ്യങ്ങളും ചോദിക്കാൻ അവസരം കൊടുക്കണം. അതാണ് സത്യത്തിൽ, ഞാൻ സത്യം പറഞ്ഞ ഫഹദെ ഞാൻ പ്രതീക്ഷിച്ചു. കാരണം ഫഹദ് ഒരു ബൈബിൾ പണ്ഡിതനാണെന്നാണ് നിങ്ങളുടെ ആൾക്കാരുടെ വെപ്പ്. കാരണം അവിടെ വന്ന് ബൈബിളിനെ പറ്റി ചോദിക്കുമ്പോൾ ഉടനെ വിളിക്കും ഫഹദക്ക എല്ലാവരും വിളിക്കും. ഇന്ന് ഫഹദ് സ്വല്പം കൂടി ഒരു എന്താ പറയാ വിഷമമുള്ള ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ വിചാരിച്ചിരുന്നു. താഴെയിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പാകത്തിന്. പക്ഷേ ഫഹദ് ചോദ്യത്തിൽ നിന്നും ഫഹദ് ഒളിച്ചോടി. ഫഹദ് പറയുമ്പോൾ വിഷമം തോന്നരുത്. ഫഹദ് ശരിക്കും ഒരു മാന്യമായിട്ടുള്ള ചോദ്യത്തിൽ നിന്നും ഫഹദ് ഒളിച്ചോടി. അതിൽ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഇസ്മയിലോട്ട് പോയാലോ. ഫഹദിന്റെ അനുവാദത്തോടെ ഇസ്മയിലോട്ട് പോവാം. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, നമ്മൾ മറ്റേ ആ ഒരു ശൈലിയിലുള്ള ചോദ്യങ്ങൾ തൽക്കാലം ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് സമയമില്ല, പ്ലീസ്. ഇസ്മായിലിന് സമയം കൊടുക്കൂ, ലത്തീഫിന് ഓരോരോ ചോദ്യങ്ങളും ചോദിക്കട്ടെ അവര്. വർഗീസൻ പറഞ്ഞതിന്റെ ഒരു പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ പ്രതികരിക്കാം. ഞാൻ ചോദിച്ചത് അങ്ങനെ യേശു പറഞ്ഞു, അതോ ഞങ്ങൾക്ക് രണ്ട് ദൈവം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അതുപോലെ തന്നെയാണ് ഞാനും ചോദിച്ചത്, ഇങ്ങനെ ഒരു ഗ്യാരണ്ടി സ്വർഗം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, ഇന്ന ഇന്ന സാധനങ്ങൾ എനിക്ക് തന്നാൽ, എന്താ പരിശുദ്ധമായിട്ട് എനിക്ക് തന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ഗ്യാരണ്ടി തരാം എന്ന്. സ്വർഗം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമ്പോൾ ഒന്ന് അറബികളുടെ ദൈവമായ ഖുറൈശി ദൈവമായ അള്ളാഹു, മുസ്ലിങ്ങളുടെ ദൈവമായ മുഹമ്മദ് അവിടെ ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം. അങ്ങനെ രണ്ട് ദൈവങ്ങൾ ഉണ്ടോ എന്നാണ് കേട്ടു. രണ്ട് മിനിറ്റ് എനിക്ക് ഉത്തരം തരണം, ഒരു സമയം തരണം പ്ലീസ്. ഇവിടെ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, എന്റെ ചോദ്യം യേശു ദൈവമാണ് സദാസമയം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ പേരിലാണ് ഇവിടെ. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ചോദ്യം ചോദിച്ചത്. പക്ഷെ മറുപടി പറയുമ്പോൾ യേശു ദൈവമല്ല എന്നുള്ള രൂപത്തിലാണ്, ആ സമയത്ത് ദൈവം അല്ല എന്നുള്ള രൂപത്തിലാണ് ഇവിടെ മറുപടി എനിക്ക് കിട്ടിയത്. ഇനി ഈ ഇവിടെ പറഞ്ഞ വിഷയം, പ്രവാചകന്റെ ഹദീസാണ് ഇപ്പോൾ നിങ്ങളെടുത്ത് ഉദ്ധരിച്ചേക്കുന്നത്. നിങ്ങളുടെ നാവിനെയും അതുപോലെ നിങ്ങളുടെ ലൈംഗിക അവയവങ്ങളെയും കാത്തുകൊള്ളാമെന്ന് നിങ്ങൾ ഉറപ്പ് നൽകിയാൽ, എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം നൽകാമെന്ന്, ഞാനും ഉറപ്പ് നൽകാമെന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം ഇത് ഏത് അടിസ്ഥാനത്തിൽ പറഞ്ഞാന്ന് വെച്ചാൽ, പ്രവാചകന് തീർച്ചയായിട്ടും ഷഫാഅത്ത്, എന്താ പറയുക, അതിന് ഒരു വക്കാലത്ത് നിൽക്കാനുള്ള, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള ഒരു വരം ദൈവം നൽകിയിട്ടുണ്ട്. അപ്പം ആ അടിസ്ഥാനത്തിൽ പ്രവാചകന്റെ അധ്യാപനത്തിന് റഫറൻസ് ഉണ്ടോ മുഹമ്മദിന് വക്കാലത്ത് അല്ലെങ്കിൽ ശുപാർശക്കാരനാകാൻ പറ്റുമെന്ന് പറയുന്നുണ്ടോ?
ആ പറയുന്നു ഇവിടെ അല്ല കേട്ടോ, മധ്യസ്ഥൻ എന്നാണ് പറയാൻ വരുന്നത്, മധ്യസ്ഥൻ വിചാരണ ദിവസം, വിചാരണ ദിവസം ഇവിടെ അല്ല കേട്ടോ, പ്ലീസ് അത് തെറ്റിദ്ധരിക്കരുത് ആളുകള്. വിചാരണ ദിവസം വക്കാലത്ത് എന്താണ് പറയാം, ഷഫാഅത്ത് അറബി പറയാം, മലയാളം ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ പറയാ, അവിടെ ന്യായവിസ്താര ദിവസം അത് പിന്നെ ഷഫാഅത്ത് നിൽക്കാനുള്ള ഇത് പ്രവാചകനുണ്ട്. അപ്പൊ ഇത് ഇതിപ്പം ഇപ്പം പിന്നെ ഷാൻ്റെ ഒരു മുഖ്യമായ ചോദ്യമുണ്ട്, അങ്ങനെ ഇപ്പൊ സ്വർഗം വാഗ്ദാനം നേടിത്തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ദൈവമാവില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതാണ് ഈ ചോദ്യത്തിലെ മർമ്മം ഷാൻ്റെ. പക്ഷെ അത് ഞങ്ങളെ വിശ്വാസം അനുസരിച്ച് അങ്ങനെ ഇല്ല. ഒരാൾക്ക് ഒരു ഇപ്പോൾ ഒരു സ്വർഗോ ഇനി വേറെന്തെങ്കിലോ നൽകാനുള്ള വരം ദൈവം നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വരം നൽകപ്പെട്ട ആള് ദൈവമാവത്തില്ല. ആരാണോ വരം അദ്ദേഹത്തിന് നൽകിയത് ആ ശക്തിയാണ് ദൈവം. നേരെ മറിച്ച് നൽകപ്പെട്ട ആള് ദൈവം ഏതുപോലെ എന്ന് വെച്ചാല് നിങ്ങൾ ഫഹദ് പറഞ്ഞ ആശയം അനുസരിച്ച് ഫഹദ് പറഞ്ഞ ശരിയാണ്, നൽകപ്പെട്ട നൽകുന്നതും. എന്റെ ചോദ്യം അവിടെ എനിക്ക് വരം നൽകപ്പെട്ടിരിക്കുന്നു എന്നൊന്നുമല്ല പറഞ്ഞേ. നിങ്ങൾ ഈ പറഞ്ഞു ഇപ്പൊ ഈ വിശുദ്ധമായി പരിശുദ്ധമായി സൂക്ഷിക്കാം എന്നൊക്കെ പറയുന്ന ഫഹദിന്റെ വ്യാഖ്യാനമാണ്, ഇസ്ലാമിസ്റ്റുകളുടെ വ്യാഖ്യാനമാണ്. അങ്ങനെ ആ ഇതിനകത്തില്ല, അതെല്ലാം നിങ്ങൾ ഇടയ്ക്ക് ബ്രാക്കറ്റിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് നൽകിയാൽ പിന്നെ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അത് പരിശുദ്ധമായിട്ടാണ്. ഓക്കെ, ഞങ്ങൾ ആ വ്യാഖ്യാനത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയാം. അവിടെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് ശുപാർശ ചെയ്യാന്നല്ല പറയുന്നേ, ഞാൻ ഗ്യാരണ്ടി ചെയ്ത സ്വർഗം നിങ്ങൾ ഗ്യാരണ്ടി തരുന്നു എന്നാ പറഞ്ഞു, സ്വർഗം നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു എന്നാ പറഞ്ഞു. കേൾക്കാർക്ക് വേണ്ടി ഭഗത് വിശദീകരിച്ചു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ അംഗീകരിക്കാം ഭഗത് പറയുന്നതിന്. ഒരു 30 സെക്കൻഡ് മതി. ഇത് ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കാണേണ്ടതെന്ന് വെച്ചാല്, നിങ്ങൾ ആരുടെ പാപം മോചിപ്പിച്ചു കൊടുക്കുന്നോ അവർക്ക് പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വചനം നിങ്ങൾ വായിച്ചു കാണുമല്ലോ. നിങ്ങൾ ഇവിടെ അഴിച്ചത് സ്വർഗത്തിൽ അഴിക്കപ്പെടും നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. ശിഷ്യന്മാരോട് യേശു പറയാണ്, മനുഷ്യന്മാരോട്, അവർ ദൈവമല്ല. നേരെ മറിച്ച് അവർക്കൊരു വരം നൽകുകയാണ്. ആ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കുന്നത് സ്വർഗത്തിലും പ്രാവർത്തികമാകും എന്ന അടിസ്ഥാനത്തിലാണ് ഈ ഹദീസിനെ ഞങ്ങൾ കാണുന്നത്. പിന്നെ മുഹമ്മദിന് അങ്ങനെ ഒരു വരം കൊടുക്കുന്നു എന്നൊരു ഭാഗം അവിടെ ഇല്ല. പിന്നെ ഫഹദ് വിശ്വസിക്കുന്നത് ഇസ്ലാമിസ്റ്റുകളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ വ്യാഖ്യാനവും നിങ്ങൾ പറയുന്നു, ഞങ്ങളത് കേട്ടിരിക്കുന്നു.